ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലായ ജസ്ബീറാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ആയി ദിവസങ്ങളായി കണ്ടിട്ടും വീഡിയോസൊക്കെ ഇട്ടിട്ടില്ലേ. കാരണം വയ്യാത്തത് കൊണ്ടായിരുന്നു കേട്ടോ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കാം. അപ്പോൾ ഇന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആണ് കാണിക്കുന്നത്. ഞാനൊരു ചോപ്പർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ബട്ടർഫ്ലൈൻ്റെ. അപ്പോൾ അത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നും യൂസ്ഫുൾ ആവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും പിന്നെ ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടേയും കൂടെ ചെയ്യാട്ടോ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിതാ ഇത് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. കട്ട് ചെയ്തൊക്കെ എടുക്കുകയാണ്. അപ്പോൾ നല്ല സെക്യൂർഡ് ആയിട്ടുള്ള പാക്കിംഗ് ആട്ടോ അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പാക്കിങ്ങിൻ്റെ ഉള്ളിൽ ദാ ഇതുപോലെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. എന്താണ് ബില്ലും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ അവർ സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ആ ഒരു പേപ്പറിൻ്റെ മുകളിൽ. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് ഉള്ളത് നമ്മുടെ സംഭവം. ഇതിൻ്റെ ഉള്ളിലാണല്ലോ ദാ ഇതുപോലെ ഒരു ബോക്സിലാണ് ചോപ്പർ ഉള്ളത്. ബട്ടർഫ്ലൈൻ്റെ പ്രീമിയം വെജിറ്റബിൾ ചോപ്പർ ആട്ടോ ഇതിൻ്റെ പേര്. 900 മില്ലിയാണ്. അപ്പോൾ എന്താ ഇതിൻ്റെ കറക്റ്റ് യൂസ്ഫുള്ളൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഓരോരുത്തർ ഉപയോഗിച്ചിട്ട് അഭിപ്രായം പറഞ്ഞത് കേട്ട് ഞാൻ ഇതുപോലെ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അതെന്തായാലും എത്തിയ സമയത്ത് ഞാൻ വിചാരിച്ചു ഒന്ന് നിങ്ങളിത് ഷെയർ ചെയ്യണം. അപ്പോൾ ഞാനിത് ഉപയോഗിച്ചിട്ടോ, ഇത് ഞാൻ അൺബോക്സിങ് ചെയ്ത് ഉപയോഗിച്ചതിന് ശേഷമാണ് ഇപ്പോൾ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. എന്നാലല്ലേ ഉള്ളൂ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളിത് ബുക്ക് ഉപയോഗിക്കാത്ത നിങ്ങൾക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമുക്കതൊരു യൂസ്ഫുൾ ആയിട്ട് ആണല്ലോ നിങ്ങളായിട്ട് നമ്മൾ ഷെയർ ചെയ്യാം. അപ്പോൾ ഇതാ ഇതിപ്പോൾ 900 മില്ലി ആട്ടോ ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ചെറുതുണ്ട്, പക്ഷേ ഇതാണ് കറക്റ്റ് സൈസ്. അപ്പോൾ ഇതിൻ്റെ അടിയിലുള്ള ഈ ഒരു സംഭവതാ ഈ ഒരു ബ്ലൂ കളറുള്ള അത് നമ്മൾ ടൈലിൻ്റെ മുകളിലൊക്കെ വെച്ച് നമ്മളിത് ചെയ്യുന്ന സമയത്ത് കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെക്കുമ്പോൾ തെന്നിപ്പോവാതിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു യൂസ്ഫുൾ സംഭവമാണ് അത്. അപ്പോൾ അതൊരു നല്ലൊരു സെറ്റപ്പാണ് കണ്ടോ, നല്ല സ്മൂത്താട്ടോ നമുക്കിതിങ്ങനെ ചെയ്യാനായിട്ട് ആയിട്ട്. അപ്പോൾ ഇതാ ഇത് ഒന്ന് തുറന്ന് നോക്കുകയാണ്. തുറക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒന്നിങ്ങനെ വലിച്ച് ഇങ്ങനെ പൊന്തിച്ച് തുറന്നാൽ മതി. ഇത് അതിൻ്റെ ഉള്ളിൽ ഇത് 5 ബ്ലേഡാണ് വരുന്നത്. നല്ല ഷാർപ്പായിട്ടുള്ള ബ്ലേഡാണ്. കുട്ടികൾക്ക് കിട്ടുന്നവർക്കൊന്നും വെക്കണ്ട കേട്ടോ, നല്ല ഷാർപ്പാണ്, നല്ല ഷാർപ്പാണ്. എനിക്ക് തൊടുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. ആ ഒരു രീതിയിൽ നല്ല ഷാർപ്പ് ബ്ലേഡാണ് ഇതിൻ്റെ ബ്ലേഡ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങളൊരു മൊട്ട് കാണുന്നില്ല, അതായത് ഇതുപോലെയുള്ള ഒരു മൊട്ട്, അതിനുള്ളിലാണ് നമ്മൾ ബ്ലേഡ് ഫിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് നമുക്ക് ഫിക്സ് ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ് ഈ ഒരു സംഭവം. അപ്പോൾ ആ ഒരു ബ്ലേഡ് നമ്മൾ എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്ത വെച്ച് കൊടുത്താൽ മതി. വേറെ ഒന്നും ചെയ്യണമെന്നില്ല, അതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ലിഡ് വെച്ചിട്ട് ഇത് ക്ലോസ് ചെയ്യുക. അപ്പോൾ ലിഡിൻ്റെ മുകളിൽ ഇതായത് പോലെ ഒരു വൈറ്റ് സംഭവം കാണുന്നില്ലേ നിങ്ങൾ, ഇതായതുപോലെയുള്ള ഒരു വൈറ്റ് സാധനം, അത് നമ്മൾ ഈ ബ്ലേഡിൻ്റെ മുകളിലുള്ള ആ ഒരു ഹോളിലാണ് ഇത് വെക്കേണ്ടത്. അപ്പോൾ നമ്മളതിങ്ങനെ ചെരിച്ച് പിടിച്ച് വെക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ വെച്ചാലും അത് അങ്ങനെ തന്നെ അവിടെ സെറ്റായിപ്പോളും. എന്നിട്ട് ഒരു കൈ നമ്മൾ ഇതുപോലെ വെച്ചിട്ട് മറ്റേ കൈ കൊണ്ടായിരിക്കും നമ്മളിത് വലിച്ചെടുക്കേണ്ടത്. ഇതുപോലെ ഇങ്ങനെ കൈ പ്രസ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക, വലിച്ചു കൊടുക്കുക. ഇത് ശരിക്ക് നല്ലൊരു യൂസ്ഫുൾ ആട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ ഞാനിത് അൺബോക്സിങ് ചെയ്യുന്നത് ഫസ്റ്റ് എടുത്ത് പിന്നെ യൂസ് ചെയ്യുന്നതും ഈ വീഡിയോയിൽ തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കാണിക്കുന്ന സമയത്താണല്ലോ നിങ്ങൾക്കും അതൊരു യൂസ്ഫുൾ ആയിട്ട് കിട്ടുള്ളൂ. ഇതിൻ്റെ ഇതിൻ്റെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളത് ഉപയോഗിക്കണം, എന്നാലല്ലേ ഉള്ളൂ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനും അഭിപ്രായം പറയാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ എന്താണ്, ഞാനിത് വാങ്ങിച്ചത് 276 രൂപയ്ക്ക് കേട്ടോ. ഓഫറിൽ ദീപാവലീൻ്റെ ഓഫറൊക്കെ വന്ന സമയത്താണ് വാങ്ങിച്ചത്. ഞാൻ ഓർഡർ ചെയ്ത് പിറ്റേ ദിവസം തന്നെ ഞാൻ നോക്കുന്ന സമയത്ത്, ഞാൻ ലാസ്റ്റ് ടൈമായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, പിറ്റേ ദിവസം നോക്കുന്ന സമയത്ത് തന്നെ 400 സംതിങ് ആയിട്ടുണ്ട് ഫ്ലിപ്കാർട്ടിൽ. ആമസോണിൽ ഞാൻ എന്താണ് റേറ്റ് ഒന്നും എനിക്കറിയില്ല. ഇതിൻ്റെ കറക്റ്റ് റേറ്റ് 1290 വരുന്നത്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ റേറ്റ്, കറക്റ്റ് റേറ്റ് ഇതാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ നമുക്ക് ഓഫർ ആയതുകൊണ്ട് തന്നെ 276 രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അതിനേക്കാൾ കുറച്ച് റേറ്റ് കൂടിയിട്ടുണ്ട്. എന്നാലും 400 രൂപയൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്കിത് വാങ്ങാനായിട്ട് ധൈര്യത്തിൽ വാങ്ങിക്കാം. അപ്പോൾ ഞാനിത് 1000 സംതിങ് ആണ് ഇതിൻ്റെ വില എന്ന് കേട്ടപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു വാങ്ങിക്കാനായി. കാരണം യൂസ് ചെയ്യാതെ നമ്മളിത് എങ്ങനെയാണ് ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇതിൽ അഭിപ്രായങ്ങളൊക്കെ കേട്ടിട്ട് ഞാനിപ്പോൾ ഓഫർ കണ്ട സമയത്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വെജിറ്റബിൾ ഒന്നിൽ കട്ട് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഒരു സവാളയും ഒരു തക്കാളി കുറച്ച് പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒരുമിച്ചാണ് ഇതിലിട്ട് കൊടുക്കുന്നത് കേട്ടോ, സപ്പറേറ്റ് സപ്പറേറ്റ് അല്ല, ഒരുമിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സവാള നമ്മൾ കട്ട് ചെയ്തെടുക്കുക.
ഇതുപോലെ ഇങ്ങനെ ഇതാ അരിഞ്ഞിട്ട് കൊടുത്താൽ മതിട്ട്. വലിയ വലിയ പീസാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ മൂന്ന് ഭാഗമായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ തക്കാളി, ഞാനിപ്പോൾ ചെറിയ തക്കാളി ആയതുകൊണ്ട് രണ്ട് ഭാഗം ഇതാ ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഞാനിങ്ങനെ തക്കാളി ഇതാ ഇതുപോലെ ഇങ്ങനെ രണ്ട് ഭാഗമായിട്ട് ഇതാ ഇങ്ങനെ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്, ചെറിയ തക്കാളി ആയതുകൊണ്ട് കേട്ടോ. വലിയ തക്കാളി ആണെങ്കിൽ ഒരു നാല് പീസൊക്കെ ആക്കി എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ പച്ചമുളകൊക്കെ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് ലിഡ് വെച്ച് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അത് അങ്ങനെ തന്നെ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ തന്നെ അത് ക്ലോസ് ആയിക്കോളും. എന്നിട്ട് നമുക്കിത് വലിച്ചെടുക്കുക. അപ്പോൾ നമ്മളൊരു കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷമായിരിക്കും നമ്മളിത് വലിച്ചു കൊടുക്കേണ്ടത്. കണ്ടില്ല, ഇതുപോലെ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടോ, കണ്ടില്ല ഇതിങ്ങനെ അരിഞ്ഞരിഞ്ഞ് കിട്ടുന്നുണ്ട്. കഥ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞ്. അപ്പോൾ അതാ നമ്മളിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഞാനിപ്പോൾ എല്ലാ വെജിറ്റബിളും ഒരുമിച്ചിട്ടിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. അടിപൊളിയായിട്ട് നമുക്ക് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓംലെറ്റ് എടുക്കണമെങ്കിൽ രണ്ട് കോഴിമുട്ട ഇതിൽ പൊട്ടിച്ചിട്ട് ഒന്ന് രണ്ട് വലി വലിച്ചായിട്ട് നമുക്ക് ചട്ടിയിൽ കൊയിച്ചാൽ അത് ഓംലെറ്റ് ആക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയും സുഖമാണ് നമ്മുടെ ഈ ഒരു ചോപ്പർ. അപ്പോൾ ഇനി ഞാനിതിൽ അരിയാൻ വേണ്ടി പോകുന്നത് ബീട്രൂട്ടാണ്. അപ്പോൾ ബീട്രൂട്ട് കൂടെ ഒന്ന് അരിഞ്ഞ് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഞാനിവിടെ രണ്ട് മീഡിയം സൈസിൽ ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ബീട്രൂട്ട് നമ്മൾ ഇതുപോലെ തന്നെ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഓവർ വലിയ പീസല്ലാതെ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കുക. നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ക്ലോസ് ചെയ്തിട്ട് വലിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് തോരൻ ഉണ്ടാക്കാൻ ഇപ്പം നല്ല സുഖമായിട്ട് ഉപ്പേരിയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിലുണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ നമ്മളിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ക്യാരറ്റ്, എന്താ പറയുക, ക്യാബേജ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അരിഞ്ഞെടുക്കാൻ നല്ല സുഖമാണ്. അപ്പം ഇത് വാങ്ങിക്കണം എന്ന് ആഗ്രഹമുള്ളവർ എന്തായാലും ഒന്ന് വാങ്ങിച്ച് നോക്കാം കേട്ടോ. ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എനിക്കിത് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടതെന്നും യൂസ്ഫുൾ ആയെന്നൊക്കെ കരുതാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യാം കേട്ടോ. എന്നാൽ നമുക്ക് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും ഉടനെ തന്നെ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.